വെൽക്കം ബാക്ക് ടു ഭാവനസ് ഫുഡ് ടേബിൾ. ഇന്നലെ എൻ്റെ മൂത്ത മോൻ്റെ പിറന്നാളായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഞാനെടുത്ത് വെച്ച കുറച്ച് വീഡിയോസും ഫോട്ടോസും എല്ലാം കൂടെ ചേർത്ത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അതിൻ്റെ കുറച്ച് വീഡിയോസാണ് കേട്ടോ. രാവിലെ തന്നെ അവന് കിട്ടിയ കുറേ ഗിഫ്റ്റാണിത്. അതെല്ലാം തുറന്ന് കാണുകയാണ്, അതെന്തൊക്കെയാണ് നോക്കുകയാണ്. ഒരെണ്ണം അവൻ അനിയന് കൊടുത്തു. അനിയൻ അന്നപ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ തിരിച്ചു കൊടുത്തു. അങ്ങനെ അതെന്തൊക്കെയാണെന്നുള്ള നോക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അന്നപ്പോഴാണ് ഞാൻ ഉച്ചയ്ക്ക് ലഞ്ച് പകുതി ആയപ്പോഴാണ് ഓക്കെ എന്ന വീഡിയോ റെക്കോർഡ് ചെയ്യാമെന്ന് ഓർത്തത്. അപ്പോൾ പൊതിച്ചോറിന് വേണ്ടിയിട്ട് കുറച്ച് മീൻ പൊരിച്ചതും അവിയൽ റെഡിയാക്കുന്നതും ചോറ് അടുപ്പത്ത് വെച്ചു. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഓൾറെഡി ഞാൻ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഞാൻ അവിയലിന് അരപ്പ് തയ്യാറാക്കുന്ന മുതലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട്, അതായത് തേങ്ങ, ജീരകം, അറിയാമല്ലോ എല്ലാവർക്കും, ചെളിയുള്ളി, പച്ചമുളക്, ഇത്തിരി വെളുത്തുള്ളി, അതേപോലെ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് അരച്ചെടുക്കുന്ന ആ വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. നന്നായിട്ട് അരച്ചെടുത്തു. അത് അന്നപ്പോഴത്തേക്ക് ഞാൻ കഷ്ണങ്ങളൊക്കെ വേവിക്കാനായിട്ട് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ ചേന, കായ, മുരിങ്ങക്കോല്, അതെല്ലാം ഞാൻ വേവിക്കാനായിട്ട് വെച്ചായിരുന്നു. എന്നിട്ട് അരപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് തേങ്ങ നന്നായിട്ട് വേവാനായിട്ട് അടുപ്പിലേക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് തേങ്ങ മൂത്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് അവസാനമായിട്ടാണ് ഞാൻ തൈര് ചേർക്കുന്നത്. അപ്പോൾ തൈര് 2 തവി, ചെറിയ സ്പൂൺ തവി, അധികം പുളിയില്ലാത്ത തൈര് കൂടെ ഒഴിച്ചു കൊടുത്തു. അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഞാൻ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കും. എന്നിട്ടിത് മൂടി വയ്ക്കും. പിന്നെ നമ്മൾ കഴിക്കുമ്പോഴേ ഇത് എടുക്കുകയുള്ളൂ. അപ്പോൾ അവിയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. പിന്നെ ഞെണ്ട് കറിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുക്കറിൽ തന്നെയാണ് ഞാൻ ഞെണ്ട് വേവിക്കുന്നത്. അതിന് വേണ്ട വെളിച്ചെണ്ണ, സവോള, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുകയാണ്. അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത് നന്നായിട്ട് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് മസാലപ്പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഒരു തുള്ള് ഗരം മസാല, ഇത്രയുമാണ് ഞാൻ മസാലപ്പൊടികൾ ചേർത്തത്. അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക. കുറച്ച് തക്കാളി, 2 തക്കാളിയും കൂടെ മുറിച്ചതും കൂടി ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ച് വന്നതിന് ശേഷം നന്നായിട്ട് വൃത്തിയാക്കി കിഴുകി വെച്ച ഞണ്ടിട്ട് കൊടുത്തു. എന്നിട്ട് അതും കൂടെ മിക്സ് ചെയ്തിട്ട് കുക്കറിൽ കുറച്ച് ഉപ്പും ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാനിത് ഒരു 3-4 വിസിൽ വരാനായിട്ട് മൂടി വയ്ക്കാം. ഇപ്പോൾ 5 വിസിൽ വന്നതിന് ശേഷം ഞാൻ തുറന്നു. നോക്കൂ, നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മോന്. അപ്പോൾ അവൻ പറഞ്ഞ എല്ലാം ഉണ്ട് കേട്ടോ. അവൻ പറഞ്ഞതെല്ലാം ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് വാഴയിലയിൽ ഞാൻ വിളമ്പുകയാണ്. ഉണ്ടായിരുന്നത് അച്ചാറുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, മുട്ട പൊരിച്ചത് അതായത് ഓംലെറ്റ് ഉണ്ടായിരുന്നു, പിന്നെ കരിമീൻ, ചെമ്മീൻ ഫ്രൈ, ക്യാബേജിൻ്റെ ഉപ്പേരി, പിന്നെ അവിയൽ, പിന്നെ ഞണ്ട്, ഇത്രയായിരുന്നു ഉണ്ടായിരുന്നത് പൊതിച്ചോറിനകത്ത്. അതെല്ലാം റെഡിയാക്കി അവന് കൊടുത്തു. ഉച്ചയായപ്പോൾ അവന് കഴിക്കാൻ കൊടുത്തു. അവനാണിത് കേട്ടോ തുറക്കണത്. എന്നിട്ട് അവൻ കഴിക്കുന്ന വീഡിയോ ആണ്. അവന് ഇഷ്ടപ്പെട്ട എല്ലാതാണ്, പൊതിച്ചോറിനകത്ത് ഇതൊക്കെ വേണമെന്ന് ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതാണ് ആൾ കഴിക്കുവാണ്. ബാക്കി എല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആണ്. ആളുടെ വീഡിയോ എടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തന്നെ അവനോടുകൂടെ ബാക്കി എല്ലാവരും ജോയിൻ ചെയ്തു. ഹസ്ബൻഡും ഞാനും മകനും എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഇത് കുഞ്ഞാളാണ്, അനിയനാണ്. ആളും കഴിക്കുന്ന വീഡിയോ എടുത്തു. ആൾക്ക് 7 വയസ്സായി. പക്ഷേ അവർക്ക് ഭയങ്കര ആഗ്രഹങ്ങളുണ്ട്, ഇങ്ങനെ ബർത്ത്ഡേക്ക് ഇത് വേണം അത് വേണം. അങ്ങനെ കേക്ക് കട്ടിങ് വൈകുന്നേരമായിരുന്നു വെച്ചത്. ഒരു 4 മണി 5 മണി സമയത്തായിരുന്നു കേക്ക് കട്ടിങ് വെച്ചത്. അപ്പോൾ അവൻ്റെ പൗ പെട്രോളിൻ്റെ തീമുള്ള കേക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് അത് റെഡിയാക്കി. കപ്പ് കേക്ക് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഡ്രിങ്ക് ഉണ്ടായിരുന്നു. ചെറിയൊരു ബർത്ത്ഡേക്കുള്ള ഒരു സെലിബ്രേഷൻ മൂഡിന് വേണ്ടിയിട്ട് ഒരു ഡെക്കറേഷനൊക്കെ ചെയ്തു. ഇതൊക്കെ ഓൾറെഡി ഓരോരോ സമയത്ത് ഞാൻ പോയി ചെയ്തതായിരുന്നുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവന് കിട്ടിയിരിക്കുന്ന ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അവൻ നിരത്തി വെച്ചിട്ടുണ്ട്. കുറേ മിഠായിയും ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാപ്പ് വാങ്ങിക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ക്യാപ്പില്ലായിരുന്നു. പിന്നെ ഫാമിലി മെമ്പേഴ്സൊക്കെ മറ്റേ ഈ വീഡിയോ ചാറ്റിലൂടെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഒരു 5 മണി ആയപ്പോഴത്തേക്ക് ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ആൾ ഉദ്ദേശിച്ച പോലെ തന്നെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ നടന്നല്ലോ, അത് കാരണം വളരെ ഹാപ്പിയായിരുന്നു. അങ്ങനെ അടുത്ത വീട്ടിൽ അവൻ്റെ കുറേ ഫ്രണ്ട്സ്, ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് ആരെയും വിളിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് അടുത്തുള്ള അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ കേക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ എല്ലാവരെയും വിളിച്ച് വിഷ് ചെയ്തു. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞ് ബർത്ത്ഡേ വ്ളോഗ്. ഇനി പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. 7th ഇയറിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതായിരുന്നു ഞങ്ങളുടെ
ബർത്ത്ഡേ വ്ളോഗ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം. താങ്ക് യു.